ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇവിടെ നോക്കുന്നത് മാനുഫാക്ചറിങ് പ്രോസസ്സിൻ്റെ അടുത്ത പോർഷൻ. അപ്പോൾ അടുത്ത പോർഷൻ എന്ന് പറയുമ്പോൾ ഗ്യാസ് വെൽഡിംഗ് ടെക്നിക്സ്. ഇപ്പം നമ്മൾ മുമ്പുള്ള ക്ലാസ്സുകളിൽ ഗ്യാസ് വെൽഡിംഗ് എന്താണെന്നതിനെ പറ്റിയും അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന അതിൻ്റെ മെത്തേഡ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ഗ്യാസ് വെൽഡിംഗ് ടെക്നിക്സ് ആണ്. അപ്പം ഗ്യാസ് വെൽഡിംഗ് ടെക്നിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ രീതിയിലാണ് വെൽഡ് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഏതൊക്കെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്ക് അറിയാം, ഓരോ ഓപ്പറേറ്ററിൻ്റെ കയ്യിൽ അല്ലെങ്കിൽ ഓപ്പറേറ്റർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആകപ്പാടെ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ വെൽഡിംഗ് ടോർച്ചും ഈ പറയുന്ന ഫില്ലർ റോഡുമാണ് പുള്ളിയുടെ കയ്യിൽ ആകപ്പാടെ വരുന്നത്. അപ്പോൾ ഏതൊക്കെ രീതിയിലാണ് വെൽഡ് ചെയ്യുന്നതാണ് നമ്മൾ ഈ സെഷനിൽ നോക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് വണ്ണാണ് ലെഫ്റ്റ് വെൽഡ് ടെക്നിക്ക്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഇദ്ദേഹം വെൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ അസ്യൂം ചെയ്യുക, ഓപ്പറേറ്ററിൻ്റെ റൈറ്റ് ഹാൻഡിൽ ഇദ്ദേഹം വെൽഡിംഗ് ടോർച്ച് പിടിക്കുന്നു, ലെഫ്റ്റ് ഹാൻഡിൽ ഫില്ലർ റോഡ് പിടിക്കുന്നു. അതിൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ആംഗിളും കാണിച്ചിട്ടുണ്ട്. ഇത് ബൈ പ്രാക്ടീസ് ആണ്, ഇത് കറക്റ്റായിട്ട് ഇതിങ്ങനെ മെഷർ ചെയ്യണമെന്നില്ല. ഒരു അപ്രോക്സിമേറ്റ് ആംഗിളാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫില്ലർ റോഡ് ഒരു 30 to 40 ഡിഗ്രി ഫ്രം ഹൊറിസോണ്ടൽ, അതേപോലെ തന്നെ വെൽഡിംഗ് ടോർച്ച് 60 to 70 ഡിഗ്രി ഫ്രം ഹൊറിസോണ്ടൽ. ഈ ഒരു രീതിയിലാണ് നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഓക്കെ, അതായത് റൈറ്റ് ഹാൻഡിൽ വെൽഡിംഗ് ടോർച്ച്, ലെഫ്റ്റ് ഹാൻഡിൽ ഫില്ലർ റോഡ്. അതിനുശേഷം ഈ ആരോ മാർക്കിൻ്റെ ഡയറക്ഷനിൽ, അതായത് ലെഫ്റ്റ് നമ്മുടെ ഇടത്തെ സൈഡിലേക്ക് ഇതിങ്ങനെ വെൽഡ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അതിന് ലെഫ്റ്റ് വേർഡ് ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഈ ഹാച്ച് ചെയ്ത് കാണിച്ചിരിക്കുന്നതെല്ലാം ആൾറെഡി വെൽഡ് ചെയ്ത് കഴിഞ്ഞ സർഫസ് ആണ്. അപ്പം ലെഫ്റ്റ് വേർഡ് ടെക്നിക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പുതിയ സർഫസിലേക്കാണ് വെൽഡ് ചെയ്ത് പോകുന്നത്. ഓക്കെ, അതായത് ഈ ഫിഗറിൽ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ ആൾറെഡി വെൽഡ് ചെയ്ത് കഴിഞ്ഞ സർഫസിലേക്കല്ല, അതിനും പുറത്തുള്ള പുതിയ പോയിന്റിലേക്കാണ് ഇത് വെൽഡ് ചെയ്ത് മാറുന്നത്. ഓക്കെ, അതാണ് ഇങ്ങനത്തെ വെൽഡിങ് മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. തിക്നെസ് കുറവായിട്ടുള്ള മെറ്റീരിയൽസ് വെൽഡ് ചെയ്യാൻ, അപ്രോക്സിമേറ്റ്ലി ഒരു 6 mm താഴെയുള്ള മെറ്റീരിയൽസ് വെൽഡ് ചെയ്യാനാണ് നമ്മൾ സാധാരണ ലെഫ്റ്റ് വേർഡ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തതാണ് റൈറ്റ് വേർഡ് ടെക്നിക്ക്. റൈറ്റ് വേർഡ് ടെക്നിക്കിൻ്റെ പ്രത്യേകത നമ്മൾ ഇതേ രീതി തന്നെ, അതായത് നമ്മുടെ റൈറ്റ് ഹാൻഡിൽ വെൽഡിംഗ് ടോർച്ചും ലെഫ്റ്റ് ഹാൻഡിൽ ഫില്ലർ റോഡും പിടിക്കുക. ഓക്കെ, അതിനുശേഷം ഈ പറയുന്ന ആംഗിളിൽ ഇതിനെ അറേഞ്ച് ചെയ്യുക. ഇതൊരു അപ്രോക്സിമേറ്റ് ആംഗിളാണ്, ബൈ പ്രാക്ടീസ് മാത്രമാണ് ഇത്. നമുക്ക് എക്സ്പീരിയൻസിൽ നിന്ന് കിട്ടുന്നതാണ് ഈ ഒരു അതിൻ്റെ ആംഗിളെല്ലാം. ഓക്കെ, അതിനുശേഷം നമ്മൾ വെൽഡ് ചെയ്യുക. അപ്പോൾ ഇതിൽ വെൽഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വലത്തെ സൈഡിലേക്കാണ് ഇത് ടോർച്ച് മൂവ് ചെയ്യുന്നത്, ടോർച്ചും ഫില്ലർ റോഡും മൂവ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ മെത്തേഡ് നമ്മൾ പറഞ്ഞതാണ് റൈറ്റ് ഹാൻഡ് ടെക്നിക്ക്. അപ്പം ഈ ഒരു വെൽഡിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആൾറെഡി ഈ ഹാച്ച് ചെയ്തിരിക്കുന്ന വെൽഡ് ചെയ്ത സർഫസാണ്. അപ്പോൾ ഈ ടോർച്ച് പോയിന്റ് ചെയ്യുന്നത് ഈ വെൽഡ് ചെയ്ത സർഫസിലേക്കാണ് ഇത് പോയിന്റ് ചെയ്യുന്നത്. അത് കാരണം നമുക്ക് ഒരുപാട് ഡെപ്തിലേക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. അതായത് കൂടുതൽ ഇതിൽ ഈ ടോർച്ചിൽ നിന്ന് വരുന്ന ആ ഒരു ഗ്യാസിൻ്റെ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾറെഡി വെൽഡ് ചെയ്ത സർഫസിലേക്ക് തന്നെയാണ് നമുക്ക് പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ, പക്ഷേ മൂവ്മെൻറ്റ് റൈറ്റ് വേർഡ് ഡയറക്ഷനിലേക്കാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ പെനട്രേഷൻ കിട്ടും. അപ്പോൾ റൈറ്റ് വേർഡ് ടെക്നിക്ക് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എബോ 6 mm, അതായത് 6 mm കൂടുതലായിട്ടുള്ള പ്ലേറ്റുകളൊക്കെ വെൽഡ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ റൈറ്റ് വേർഡ് ടെക്നിക്ക് ഉപയോഗിക്കുന്നത്. അടുത്ത മെത്തേഡാണ് വെർട്ടിക്കൽ വെൽഡിങ്. അപ്പം വെർട്ടിക്കൽ വെൽഡിങ്ങിൻ്റെ അകത്ത് നമ്മൾ ഈ രീതിയിൽ തന്നെ, അതായത് ടോർച്ച് താഴെ വെൽഡിംഗ് റോഡ് മുകളിലും വരുന്ന രീതിയിൽ ഈ രീതിയിൽ അറേഞ്ച് ചെയ്യുക. ഓക്കെ, അതിനുശേഷം നമ്മൾ താഴെ നിന്ന് മുകളിലേക്ക് വെൽഡ് ചെയ്ത് പോകുന്നതിനാണ് നമ്മൾ വെർട്ടിക്കൽ വെൽഡിങ് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ 6 mm താഴെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സൈഡ് മാത്രമേ ചെയ്യത്തുള്ളൂ. 6 mm മുകളിലാണ് തിക്നെസ് വരുന്നതെങ്കിൽ നമ്മൾ രണ്ട് സൈഡിലും വെൽഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ താഴെ നിന്ന് മുകളിലേക്കായിരിക്കും. മുകളിൽ നിന്ന് താഴേക്ക് നമുക്ക് ഇത് വെച്ച് ചെയ്യാൻ പറ്റത്തില്ല, കാരണം മെറ്റൽ ഫ്യൂസ്ഡ് സ്റ്റേജ് ആയിരിക്കും. അപ്പോൾ അത് ഒലിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്, ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, എന്താണ് നമ്മൾ താഴെ നിന്ന് മുകളിലേക്കായിരിക്കും വെർട്ടിക്കൽ വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യുന്നത്. അടുത്ത കാര്യം ഇതെന്ന് പറഞ്ഞാൽ ഫ്ലെക്സസ് ആണ്. നമുക്കറിയാം ഫ്ലെക്സിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് നമ്മളുടെ ആർക്ക് വെൽഡിങ്ങിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സെയിം ഫംഗ്ഷനാണ് ഇവിടെയും ഫ്ലെക്സിനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കറിയാം സാധാരണ ഷോപ്പിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഗ്യാസ് വെൽഡ് ചെയ്യുന്നവർ ഇവരുടെ ഫില്ലർ റോഡ് ഒരു കുപ്പിക്കകത്ത് ഇങ്ങനെ മുക്കിയിട്ടാണ് ഒരു സൊല്യൂഷനിൽ ഇങ്ങനെ മുക്കിയിട്ടാണ് അവരിത് വെൽഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നോർമലി ഫ്ലെക്സിൻ്റെ അകത്താണ് അവർ മുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നോർമലി ഉപയോഗിക്കുന്ന ഫ്ലെക്സുകൾ. ഓരോ കാർബൺ സ്റ്റീലിന് ഡീഹൈഡ്രേറ്റഡ് ബോറാക്സ്, അലോയ് സ്റ്റീലിന് കോമ്പിനേഷൻ ഓഫ് ബോറിക് ആസിഡ്, ഡീഹൈഡ്രേറ്റഡ് ബോറാക്സ്. ഇതേ രീതിയിലാണ് നമ്മൾ ബാക്കിയെല്ലാം ഇങ്ങനെയാണ് ഫ്ലെക്സുകൾ ഉപയോഗിക്കുന്നത്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ നോർമലി ഒന്നുകിൽ പൗഡർ ഫോമിലായിരിക്കും, അല്ലെങ്കിൽ ഇത് പേസ്റ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ തിക് സൊല്യൂഷൻ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളുടെ ഇതെല്ലാം ഈ രീതിയിലാകുമ്പോഴത്തേക്ക് നമ്മൾ പ്രത്യേകം ഇതിലേക്ക് മുക്കിയിട്ടായിരിക്കും വെൽഡ് ചെയ്യുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നോർമലി ചില കേസുകളിലൊക്കെ നമുക്ക് ഫില്ലർ റോഡിൻ്റെ സർഫസ് തന്നെ കോട്ടിംഗ് ആയിട്ടും ഇത് അവൈലബിൾ ആണ്. ഓക്കെ, ഇത് നോർമലി ഇങ്ങനെ ആയിരിക്കും അത് കിട്ടുന്നത്, ഫ്ലെക്സ് മേടിക്കാൻ കിട്ടുന്നത്. ഇനി ഹസാർഡ്സ്, അതായത് നമ്മളുടെ ഗ്യാസ് വെൽഡിങ്ങിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രണ്ട് മെയിൻ പ്രോബ്ലമാണ് ബാക്ക് ഫയറും ഫ്ലാഷ് ബാക്കും. ഓക്കെ,
അപ്പം നിങ്ങൾ ഈ ഒരു ഫിഗർ ശ്രദ്ധിക്കുക. നമുക്കറിയാം ഗ്യാസ് വെൽഡിങ്ങിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞു നമ്മുടെ ടോർച്ചിൽ കൂടെ അസറ്റിലിനും ഓക്സിജനും നമ്മൾ കയറ്റിവിടുന്നു. അത് മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഈ ടിപ്പിൽ കൂടെ പുറത്ത് വരും മിക്സ് ചെയ്ത്. ഓക്കെ, അതിനുശേഷം ഇവിടെ നമ്മൾ ബേൺ ചെയ്യും. ഇത് നോർമലി ബേൺ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതായത് നോർമലി ബേൺ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വല്ലാത്ത സൗണ്ട് ഒന്നും കേൾക്കാറില്ല. ഓക്കെ, ഇത് ചില കേസുകളിൽ നമ്മളിത് ഇവിടെ ഇത് ബേൺ ചെയ്യുന്ന സമയത്ത് ഒരു എക്സ്പ്ലോഷൻ നടക്കും. അതായത് ഒരു പൊട്ടിത്തെറി പോലത്തെ ഒരു സൗണ്ട് കേൾക്കും. അങ്ങനെ സൗണ്ട് കേൾക്കുവാണെങ്കിൽ അതിന് നമ്മൾ പറയുന്നതാണ് ബാക്ക് ഫയർ എന്ന്. ഓക്കെ, അപ്പം വേറൊരു പോയിന്റ് എന്നത് ശ്രദ്ധിക്കാനുള്ളത്, നമുക്കറിയാം ഇത് നോസിലിൻ്റെ ടിപ്പാണ്. ഇതിനകത്തെ വെലോസിറ്റി ഒരു പർട്ടിക്കുലർ വെലോസിറ്റി ആയിരിക്കും. പക്ഷേ ഈ നോസിലിൽ കൂടെ പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിൻ്റെ വെലോസിറ്റി കൂടി വരും. അതായത് നോർമലി ഇതിൻ്റെ ഈ ടിപ്പിന് തൊട്ടകത്തുള്ളതിനേക്കാളും വെലോസിറ്റി കൂടുതലായിരിക്കും ഈ നോസിലിൻ്റെ ടിപ്പിൽ കൊടുത്ത് പാസ് ചെയ്യുമ്പോഴത്തേക്ക്. ഇതിൻ്റെ ഏരിയ ചെറുതായി വരുന്നത് കാരണം. ഓക്കെ, അതേപോലെ തന്നെ ഫ്ലെയിം സ്പീഡ് എന്നുള്ളൊരു കാര്യമുണ്ട്. ഒരു ഗ്യാസ് ബേൺ ചെയ്യുന്ന സമയത്ത് ആ ഫ്ലെയിമിന് മുമ്പോട്ട് പോകുന്നൊരു സ്പീഡ് വേണം. ഓക്കെ, നോർമലി നമ്മൾ ഫ്ലെയിം സ്പീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ ഫ്ലോയ്ക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും ഫ്ലെയിം സ്പീഡ് നടക്കുന്നത്. അപ്പോൾ ഈ നോസിലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഫ്ലെയിം സ്പീഡും ഇതിൻ്റെ വെലോസിറ്റിയും ഈക്വലൻ്റ് ആയിട്ട് നിൽക്കുന്ന രീതിയിലായിരിക്കും ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതാണ് എപ്പോഴും ഈ ഒരു പോയിന്റ് മാത്രമേ ഈ പോയിന്റിൽ തന്നെ നിന്ന് തീ കത്തത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ എക്സ്പ്ലോഷൻ സംഭവിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഈ വെലോസിറ്റിയേക്കാളും കൂടുതൽ സ്പീഡിൽ തീ അകത്ത് കയറാനുള്ള സാധ്യതയുണ്ട് ആ ഒരു ഷോക്കിൽ. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ബാക്ക് ഫയർ സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ആ എക്സ്പ്ലോഷൻ സംഭവിക്കുന്ന സമയത്ത് ഏതെങ്കിലും കേസിൽ ഇതിൻ്റെ അകത്തേക്ക് തീ കയറി കഴിഞ്ഞാൽ ഒരു പോയിന്റ് നമ്മൾ നേരത്തെ പറഞ്ഞു ടിപ്പിലാണ് വെലോസിറ്റി കൂടുതൽ. ഓക്കെ, ആ പോയിന്റിലായിരിക്കും ഏകദേശം ഫ്ലെയിം സ്പീഡും ഇതിൻ്റെ വെലോസിറ്റി ഈക്വലൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇതിനകത്ത് വെലോസിറ്റി കുറവാണ്. ഓക്കെ, പക്ഷേ നമ്മളുടെ ഏതെങ്കിലും കാരണവശാൽ ഫ്ലെയിം ഇതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫ്ലെയിം കത്തി നേരെ ബൈക്കിലേക്ക് വന്ന് നമ്മുടെ സിലിണ്ടറിൻ്റെ അകത്ത് കയറി എക്സ്പ്ലോഷൻ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സിലിണ്ടർ മുഴുവനായിട്ട് പൊട്ടാൻ ഉള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ തിരിച്ച് അകത്തേക്ക് കയറുന്നതിനാണ് നമ്മൾ ഫ്ലാഷ് ബാക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് നമുക്ക് വെൽഡിങ്ങിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇത്രയും നമ്മൾ പറഞ്ഞത് ഗ്യാസ് വെൽഡിങ്ങിനെ പറ്റിയിട്ടാണ്. അപ്പോൾ അടുത്ത വേറൊരു കാറ്റഗറിയാണ് ടിഗ് വെൽഡിങ്. അതിൻ്റെ വേറൊരു പേര് അല്ലെങ്കിൽ അതിൻ്റെ എക്സ്പാൻഡ് ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടങ്സ്റ്റൺ ഇനർട്ട് ഗ്യാസ് വെൽഡിങ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാസ് വെൽഡിങ് അല്ല, എന്നാൽ ഇതെല്ലാത്തിൻ്റെയും കൂടെ കോമ്പിനേഷനാണ്. ഗ്യാസ് വെൽഡിൻ്റെയും ആർക്ക് വെൽഡിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ്. ഓക്കെ, എങ്ങനെയാണ് ഈ കോമ്പിനേഷൻ വന്നതെന്ന് നോക്കാം. വേറൊരു ഇത് പറഞ്ഞ ഇതൊരു മോഡേൺ വെൽഡിംഗ് ആണ്. കുറച്ചുകൂടെ നമ്മളെ സാധാരണ ഉപയോഗിക്കുന്ന നോർമൽ വെൽഡിങ്ങിനേക്കാളും കൂടുതൽ സ്ട്രെങ്ത് കിട്ടുന്ന ഒരു ടൈപ്പ് വെൽഡാണ് ഈ പറയുന്ന ടിഗ് വെൽഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് വെളിയിൽ നിന്നൊരു ഫില്ലർ റോഡ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മളുടെ ഗ്യാസ് വെൽഡിലോട്ട് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഗ്യാസ് വെൽഡിലെ പോലെ തന്നെ വെളിയിൽ നിന്ന് ഫില്ലർ റോഡ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പോർഷനാണ് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഹെഡ്. ഓക്കെ, ഇവിടെ നമ്മൾ ഗ്യാസ് വെൽഡിൻ്റെ അകത്ത് സാധാരണ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫ്യൂല് ബേൺ ചെയ്തിട്ടാണ് ഇവിടെ ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ അതിന് വേണ്ടിയിട്ട് വേറെ ചില അറേഞ്ച്മെൻറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്താണ് ഇവിടെ ഒരു നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡ് ഉണ്ട്. അതിനെ ടങ്ഷൻ ഇലക്ട്രോഡ് എന്ന് പറയും. ടങ്ഷനാണ് മെറ്റീരിയൽ. ടങ്ഷൻ്റെ പ്രത്യേകത അത് വെരി ഹൈ ടെമ്പറേച്ചറിലും അതിൻ്റെ ആ സോളിഡ് സ്റ്റേറ്റിൽ മാനേജ് ചെയ്ത് നിൽക്കും. അതായത് ഒരു നല്ല ടെമ്പറേച്ചർ വിസ്റ്റൻഡ് ചെയ്യും. ഓക്കെ, അത് ടങ്ഷൻ ഇലക്ട്രോഡ്. ഓക്കെ, ഈ അറേഞ്ച്മെൻറ്റിലേക്ക് നമ്മൾ കൊടുക്കുന്നത് വെളിയിൽ നിന്ന് ഇലക്ട്രിക് പവറാണ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മൾ ആർക്ക് വെൽഡിലെ പോലെ ഇലക്ട്രിക് പവറാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇലക്ട്രിക് പവറിൻ്റെ ഒരു ടെർമിനൽ നമ്മൾ ഈ പറയുന്ന ടങ്ഷൻ ഇലക്ട്രോഡിലേക്കും കൊടുക്കും, അടുത്തത് നമ്മളെ വർക്ക് പീസിലേക്കും കൊടുക്കും. അതിനുശേഷം നമ്മൾ ആർക്ക് വെൽഡിങ്ങിൻ്റെ അകത്ത് നമ്മൾ ഫ്ലെക്സിൻ്റെ കേസ് പറഞ്ഞു. ഫ്ലെക്സ് വെളിയിൽ നിന്ന് നമ്മൾ ആ ഒരു ഇലക്ട്രോഡിലേക്ക് നമ്മൾ ഫ്ലെക്സ് കോട്ട് ചെയ്തിട്ടുണ്ട്. ആ ബേൺ ചെയ്യുന്ന സമയത്ത് ആ ഫ്ലെക്സ് കൂടെ ബേൺ ആയിട്ടാണ് അവിടെ അതിൻ്റെ ഫംഗ്ഷൻ നടത്തുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകം ഫ്ലെക്സ് ഒന്നും ഉപയോഗിക്കുന്നില്ല. അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ് ഷീൽഡ് ഗ്യാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഹീലിയം അല്ലെങ്കിൽ ആർഗൺ ആയിരിക്കും പ്രത്യേകമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അത് പ്രത്യേകമായിട്ട് തന്നെ കൊടുക്കും നമ്മൾ. ഓക്കെ, ഈ ഒരു ഫിഗർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ഇനർട്ട് ഗ്യാസ് സപ്ലൈ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. സെയിം ഫിഗറാണ് ഈ കാണിച്ചിരിക്കുന്നതല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രത്യേകമായിട്ട് നമ്മൾ ഗ്യാസ് ഇതിനകത്ത് സപ്ലൈ ചെയ്യുന്നുണ്ട്. ആ ഗ്യാസാണ് ഇതുവഴി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫംഗ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളിവിടെ AC അല്ലെങ്കിൽ DC ഇത് രണ്ടും കൊടുക്കാറുണ്ട്. ഓക്കെ, നോർമലി AC ആണ് സപ്ലൈ ചെയ്യുന്നത്, എന്നാലും DC തന്നെ റിവേഴ്സ് പൊളാരിറ്റി ഉപയോഗിക്കാറില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഇലക്ട്രിസിറ്റി നമ്മൾ ഇതിൻ്റെ അകത്ത് സപ്ലൈ ചെയ്യുന്നു. അപ്പോൾ നോർമലി ആർക്ക് വെൽഡിങ്ങിലെ പോലെ ഈ ടങ്ഷൻ ഇലക്ട്രോഡിൻ്റെ വർക്കിൻ്റെ ഇടയ്ക്ക് ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ഓക്കെ, അങ്ങോട്ട് ആ ഒരു ഹീറ്റിലേക്കാണ് ആർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെളിയിൽ നിന്ന് ഫില്ലർ റോഡ് ആഡ് ചെയ്യും. ഓക്കെ, ഇവിടെ ടങ്ഷൻ ഇലക്ട്രോഡ് നോൺ കൺസ്യൂമബിൾ ആണ്. അത് തീരത്തില്ല. അത് ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. അങ്ങനെ വെൽഡിങ് നടത്തുന്നത്. ഓക്കെ, ആ സമയത്ത് നമുക്ക് വെളിയിൽ നിന്നുള്ള ഈ പറഞ്ഞ ഹീലിയം അല്ലെങ്കിൽ ആർഗൺ നമ്മൾ ഇതുവഴി സപ്ലൈ ചെയ്യും.
അപ്പോൾ അതായിരിക്കും അവിടുത്തെ ഒരു ഷീൽഡിംഗ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പം മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഇതിനകത്ത് എ സിയും ഡി സിയും ഉപയോഗിക്കാം, പക്ഷേ ഡി സിയുടെ റിവേഴ്സ് പൊളാരിറ്റി ഇവിടെ ഉപയോഗിക്കത്തില്ല. കാരണം റിവേഴ്സ് പൊളാരിറ്റി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ ഈ പറഞ്ഞ ഇലക്ട്രോഡ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഹീറ്റ് ആകുന്നത്. അത് കാരണം ഇലക്ട്രോഡ് നമുക്ക് ഇവിടെ വേണ്ടുന്നത് ടങ്ഷൻ ഇലക്ട്രോഡ് നോൺ കൺസ്യൂമബിൾ ആണ്. ഓക്കെ, അത് കാരണം നമ്മൾ സ്ട്രേറ്റ് പൊളാരിറ്റി മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ ഡി സി ഉപയോഗിക്കുകയാണെങ്കിൽ. പക്ഷേ കോമൺ ആയിട്ട് നമ്മളിത് എ സി ഉപയോഗിച്ചായിരിക്കും ഇത് വെൽഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വെൽഡിൻ്റെ പ്രത്യേകത മറ്റ് വെൽഡുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറേ കൂടെ ക്വാളിറ്റിയാണ്, കുറച്ചുകൂടെ സ്ട്രെങ്ത് കൂടുതലാണ് ഈ ഒരു ടിഗ് വെൽഡിന്. ഓക്കെ, ഇത് അതിൻ്റെ വേറൊരു ഫിഗറാണ് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു ഫിഗറും സെയിം ആണ്. ഇത് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിരിക്കുന്നുള്ളൂ. ഇതിൽ നമുക്ക് പ്രത്യേക ഗ്യാസ് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടൊരു സിലിണ്ടറുമാണ്. ഓക്കെ, ഇതാണ് അതിൻ്റെ ടങ്ഷൻ ഇലക്ട്രോഡ്. നമ്മൾ വെളിയിൽ നിന്ന് ഫില്ലർ റോഡ് ആഡ് ചെയ്യുന്നു, ഇവിടേക്ക് നമ്മൾ പവർ സപ്ലൈ കൊടുക്കുന്നു. അപ്പോൾ പവറിൻ്റെ ഒരു പോയിന്റ് വർക്കിലേക്കും കണക്ട് ചെയ്യും, അടുത്ത പോയിന്റ് നമ്മൾ ടങ്ഷൻ ഇലക്ട്രോഡിലേക്കും കണക്ട് ചെയ്യും. ഇതൊക്കെ നോർമലി ഓട്ടോമാറ്റഡ് ആയിരിക്കും. ഇങ്ങനത്തെ സ്ഥലങ്ങളിലായിരിക്കും നമ്മൾ ഈ പറഞ്ഞ ടിഗ് വെൽഡിംഗ് ഒക്കെ ഉപയോഗിക്കുന്നത്. കാരണം ഇത് ഇവിടുത്തെ ഇതുവഴിയുള്ള ആർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്യാപ്പിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ആർക്കിൻ്റെ അല്ലെങ്കിൽ ആ ഗ്യാപ്പ് നമുക്ക് സെൻസ് ചെയ്യാൻ പറ്റും, അതായത് കറക്റ്റായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവഴിയുള്ള കറണ്ട് അല്ലെ വോൾട്ടേജ് ഇത് കറക്റ്റായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മെഷർ ചെയ്ത് നമുക്ക് ഈ ഗ്യാപ്പ് മാനേജ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അടുത്ത വേറൊരു ടൈപ്പ് വെൽഡാണ് മിഗ് എന്ന് പറയുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് മെറ്റൽ ഇനർട്ട് ഗ്യാസ് വെൽഡിംഗ് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പ്രിൻസിപ്പിൾ ഏകദേശം നമ്മുടെ ടിഗ് പോലെ തന്നെയാണ്, പക്ഷേ ചില വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും താഴെ നമ്മുടെ വർക്ക് പീസ് വരും. ഓക്കെ, അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഈ ഒരു സെൻട്രൽ പോർഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രോഡാണ്. ഈ ഇലക്ട്രോഡ് കൺസ്യൂമബിൾ ടൈപ്പാണ്. നമ്മളുടെ ടിഗിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു പോർഷൻ നോൺ കൺസ്യൂമബിൾ ഇലക്ട്രോഡാണ്. നമ്മുടെ ഫില്ലർ റോഡ് വെളിയിൽ നിന്നാണ് നമ്മൾ ആഡ് ചെയ്തത്. പക്ഷേ മിഗിൻ്റെ അകത്ത് നമുക്ക് ഏത് വർക്കാണോ വെൽഡ് ചെയ്യേണ്ടത് അതിൻ്റെ സെയിം കോമ്പിനേഷനുള്ള ഒരു ഇലക്ട്രോഡ് ആയിരിക്കും ഇവിടെ ഉപയോഗിക്കുന്നത്. ഇത് കൺസ്യൂമബിൾ ടൈപ്പാണ്. ഓക്കെ, ഉപയോഗിക്കൊന്ന് തീരുന്ന ടൈപ്പാണ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ 2 റോളർ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ റോളർ ഉപയോഗിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി സി റിവേഴ്സ് പൊളാരിറ്റി ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡി സി റിവേഴ്സ് പൊളാരിറ്റിയുടെ പ്രത്യേകത അതിൻ്റെ അകത്ത് ഇലക്ട്രോഡിലായിരിക്കും കൂടുതൽ ഹീറ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. ഓക്കെ, അത് കാരണം ഇലക്ട്രോഡ് ഇവിടെ ബേൺ ചെയ്തിട്ട് വർക്കിലേക്ക് മോൾട്ടൺ മെറ്റൽ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ടിഗിൻ്റെ അത് നമ്മൾ ഇനർട്ട് ഗ്യാസ് ആയിട്ട് ഉപയോഗിക്കുന്നത് ഹീലിയം ഓർ ആർഗൺ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു ഫിഗറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ആദ്യം നമ്മുടെ ഇലക്ട്രോഡിലേക്ക് നമ്മൾ പവർ സപ്ലൈ കൊടുക്കുമ്പോൾ അത് ഡി സി ആണ് കൊടുക്കുന്നത്, ഡി സി റിവേഴ്സ് പൊളാരിറ്റി. അപ്പം ഇലക്ട്രോഡ് നല്ല രീതിയിൽ ബേൺ ചെയ്തിട്ട് ഇത് താഴേക്ക് മോൾട്ടൺ മെറ്റലായിട്ട് നമ്മുടെ വർക്കിലേക്ക് വീഴും. ഓക്കെ, അതേപോലെ നമ്മൾ വെളിയിൽ നിന്ന് ഇനർട്ട് ഗ്യാസ് ഇത് കൊടുക്കുന്നുണ്ട്, ഇനർട്ട് ഗ്യാസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. നോർമലി കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. ഈ റോളറിൻ്റെ ഫംഗ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു ഇതുവഴിയുള്ള ഗ്യാപ്പ് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, കാരണം നമ്മളിത് ഉപയോഗിക്കുന്നതോറും ഈ ഇലക്ട്രോഡ് തീർന്നുകൊണ്ടിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഇതുവഴിയുള്ള കറണ്ട് അല്ലെങ്കിൽ വോൾട്ടേജിനെ കറക്റ്റായിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്തിട്ടായിരിക്കും. അപ്പോൾ അതിൻ്റെ വാല്യൂ ഉള്ള വേരിയേഷൻ അനുസരിച്ചായിരിക്കും ഈ റോളർ വർക്ക് ചെയ്യുന്നത്. അപ്പം എങ്ങനെയാണ് വാല്യൂ വരുന്നത് അതിനനുസരിച്ച് റോളറിൻ്റെ സ്പീഡ് കൂടുകയും കുറയുകയും ചെയ്ത് ഇവിടുത്തെ ഗ്യാപ്പ് അത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഓക്കെ.